ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് 4 മണി പലഹാരമായാലോ. നല്ല സ്പെഷ്യൽ ഉന്നക്കായാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിവിടെ ഉന്നക്കായുടെ പഴം 1 കിലോ എടുത്തിട്ടുണ്ട്. കടകളിലൊക്കെ കിട്ടും ഉന്നക്കായുടെ പഴം എന്ന് പറഞ്ഞാൽ മതി. അധികം പഴുപ്പില്ലാത്ത പഴമാണ് ഉന്നക്കായ്ക്ക് യൂസ് ചെയ്യുന്നത്. ഞാനിത് 3ആയിട്ട് മുറിച്ച് വെച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമുക്കിതൊരു 10-15 മിനിറ്റോളം വേവിച്ചെടുക്കണം. ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. അപ്പം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഴം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് വേവ് മനസ്സിലാവേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴം ഒന്നിക്കൽ പുറത്ത് ഇങ്ങനെ തള്ളി നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ നടുക്കൊന്ന് കീറി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടെന്ന്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം ഊറ്റിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ മന്താണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രൈൻഡറോ മെഷീനോ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഉടച്ചെടുക്കാം. നമ്മൾ ഈ മന്ത് യൂസ് ചെയ്യുമ്പോൾ ചൂടോടുകൂടി, പഴം നല്ല ചൂടോടുകൂടി തന്നെ ഇതിങ്ങനെ ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ മര്യാദക്ക് ഉടഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് ചൂടോട് കൂടിയിട്ട് ഉടച്ചെടുക്കാൻ പറയുന്നത്. എല്ലാ പഴവും ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗീ ചൂടായതിന് ശേഷം കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കിസ്മിസ്, ഇത് രണ്ടും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര കൂട്ടവും കുറക്കുകയും ചെയ്യാം. ഞാനിവിടെ 2 വലിയ ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടിയിട്ട് ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 4 വലിയ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങ ഡ്രൈ ആവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കാം. ഇതൊരു ലൈറ്റ് ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ചൂടാറാൻ വെക്കണം. തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ അടിച്ചു വെച്ച ഉന്നക്കായി പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നെയ്യ് കുറച്ച് തടവിയതിന് ശേഷം നമുക്ക് ഉന്നക്കായ ഉരുട്ടിയെടുക്കണം. കുറച്ച് പണ്ടം മാത്രം ഇട്ട് കൊടുക്കുക. കുറേ പണ്ടം ഇട്ട് കൊടുക്കുമ്പോൾ ഉന്നക്കായ ഉരുട്ടുന്ന സമയത്ത് പൊട്ടിപ്പോകും. കുറച്ച് മാത്രം ഇട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ഞാൻ ഉന്നക്കായ മുഴുവനും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് ഉന്നക്കായ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതൊന്ന് 2 സൈഡും ഒന്ന് ബ്രൗൺ കളറായിട്ട് കിട്ടിയാൽ മാത്രം മതി. കൂടുതൽ ടൈം നമ്മൾ നെയ്യിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇൻഷാ അല്ലാഹ്. ബൈ ബൈ.